ഹേ ഗായ്സ് വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ ഓഫ് ട്രിപ്പിംഗ് ഹെഡ്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ. അപ്പോൾ എന്താണ് വീഡിയോ നേരെ വൈകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വേറൊരു വീഡിയോയിൽ പറയാം. ഇന്ന് ഞാൻ എന്തായാലും ഇപ്പോൾ ഉള്ളത് നമ്മുടെ എടപ്പാൾ തൃശ്ശൂർ റോട്ടിലുള്ള ബീസ്പോർട്ട് ബൈസിക്കിൾസിലാണ്. നമുക്ക് ഇവിടെ ഒരു ബൈസിക്കിൾ റിവ്യൂ ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരുപാട് കാത്തിരുന്ന അല്ലെങ്കിൽ ഒരുപാട് അന്വേഷിക്കുന്ന ടൈപ്പ് ഒരു ബൈസിക്കിളാണ് ഫയർഫോഴ്സിൻ്റെ മെറ്റിയോർ. ഇപ്പോൾ നിങ്ങൾക്കൊരു 30,000 ബിലോ ആയിട്ട് കിട്ടുന്നൊരു ബൈസിക്കിളാണ്. നമുക്കിപ്പോൾ അറിയാം നമ്മുടെ ബഡ്ജറ്റ് റേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബൈസിക്കിളിൻ്റെ ബഡ്ജറ്റ് റേഞ്ച് എന്ന് വെച്ചാൽ ഇപ്പോൾ 20,000 ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു രീതിയിൽ വരുന്ന ബൈസിക്കിളാണ്. ഏകദേശം 29,900 rupees ഒരു ബൈസിക്കിളാണ് ഫയർഫോഴ്സ് മെറ്റിയോർ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിലിപ്പോൾ കിട്ടിയിട്ടുള്ളത് ഒരു ബ്ലൂ, ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ബ്ലൂ, സ്കൈ ബ്ലൂ കളർ ഒക്കെ ഉള്ള ഒരു ബൈസിക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാം എത്രത്തോളം അടിപൊളിയാണ് കാര്യങ്ങളൊക്കെ എന്തെന്നുള്ളത്. ഇവിടെ ഒരു എന്താ പറയുക, ഷെയ്ഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു ബൈസിക്കിളാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സൈക്കിളിൻ്റെ ഫ്രെയിം സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 ആണ് ഫ്രെയിം സൈസ് വരുന്നത്. 18 ഫ്രെയിം സൈസ് വരുന്ന ബൈസിക്കിൾസ് ഉണ്ട്. അതുപോലെ തന്നെ 19 വരുന്നുണ്ട്. അതുപോലെ തന്നെ 21 inch നമ്മുടെ ബൈസിക്കിൾസ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും ഈ ബൈസിക്കിളിൻ്റെ റിവ്യൂയിലോട്ടാണ് കടക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, സോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഫയർഫോഴ്സിൻ്റെ മെറ്റിയോറിൻ്റെ ബ്ലൂ കളറാണ്. ഇതിൻ്റെ ഏകദേശം ഒരു ബ്ലാക്ക് കളറും കൂടി നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കളറിലാണ് ഈ സൈക്കിൾ വരുന്നത്, ബ്ലാക്കിലും ബ്ലൂവിലും. അപ്പോൾ ഈ സൈക്കിളിൻ്റെ സൈസ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സൈക്കിൾ എന്ന് വെച്ചാൽ 18 inch ആണ് നമ്മുടെ സൈക്കിളിൻ്റെ ഫ്രെയിം സൈസ് വരുന്നത്. 18 inch ഉണ്ട്, അതുപോലെ തന്നെ 19 inch ഉണ്ട്, അതുപോലെ തന്നെ 21 inch ആണ് നമ്മുടെ ബൈസിക്കിളിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഒരു കാണാനൊക്കെ അടിപൊളി ലുക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ വരുന്ന ഗ്രാഫിക്സ് ആയിക്കോട്ടെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇവിടെയും ഫയർഫോഴ്സ് കാര്യങ്ങൾ, ഇവിടെ ഫയർഫോക്സിൻ്റെ ഒരു ബ്രാൻഡിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ അതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇതിൻ്റെ വെൽഡിങ് നൈസായിട്ട് കാണാം. അത് ചെറുതായിട്ടൊന്നും ബാറ്റ് അടിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ സിമ്പലും ഫ്രണ്ടിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഫയർഫോഴ്സിൻ്റെ ഒരു ഫ്രെയിമിലോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല ഒരു ഡിസൈനിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ചെറുതായിട്ട് ഗ്രാഫിക്സ് കാര്യങ്ങൾ, അങ്ങനെ നല്ലൊരു ഗ്രാഫിക്സും കാര്യങ്ങളും ബൈസിക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഫയർഫോഴ്സിൻ്റെ സൈക്കിൾസിനെ എല്ലാവർക്കും അറിയാം. ഫയർഫോഴ്സ് ഇപ്പോൾ നല്ല രീതിയിൽ അവരെ ഗ്രാഫിക്സിൻ്റെ കാര്യത്തിലൂടെ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. ഫയർഫോഴ്സിൻ്റെ പെട്ട് ടൊറേറ്റോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. ഇതിൻ്റെയും ഗ്രാഫിക്സും കാര്യങ്ങളും അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫയർഫോഴ്സിൻ്റെ ബൈസിക്കിൾസ് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമ്മൾ ഇതിന് മുന്നേ ബാഡ് ആറ്റിറ്റ്യൂഡിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെയും ഗ്രാഫിക്സ് അടിപൊളിയാണ്. സോ ബൈസിക്കിൾസ് ഇപ്പോൾ വരുന്ന ഫയർഫോഴ്സിൻ്റെ എല്ലാ ബൈസിക്കിളും നല്ല നല്ല ഗ്രാഫിക്സിലാണ് വരുന്നത്, സംശയമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഇതാണ് ഫയർഫോഴ്സിൻ്റെ ഫ്രെയിമിനെ പറ്റി പറയാനുള്ളത്. ഒരു യെല്ലോ, സോറി, ഒരു ബ്ലൂ കളറിൽ വരുന്ന ഫ്രെയിമാണ്. നല്ലൊരു കിട്ടില്ല ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ബൈസിക്കിളിൻ്റെ ഫ്രെയിം വരുന്നത്. ഒബ്വിയസ്ലി ബൈസിക്കിളിൻ്റെ ഫ്രെയിം അലോയാണ്. ഇതിൽ സ്റ്റീല് വരുന്നത് ഇതിൻ്റെ ഹാൻഡിൽ മാത്രമാണ് കേട്ടോ, ബാക്കിയുള്ള എല്ലാം എന്താ പറയുക, അലോയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ ഞാൻ പറയാൻ മറന്നൊരു കാര്യം, നമുക്ക് ഒരു ബോട്ടിൽ ഗേജിൻ്റെ ഒരു ഇത് വരണം കേട്ടോ, ഓപ്ഷൻ വരുന്നുണ്ട്, ഒറ്റ ഒന്നേ വരുന്നുള്ളൂ കേട്ടോ. ഏ ദെൻ നമ്മളിനി ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ലോക്കൗട്ട് സസ്പെൻഷൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോക്കൗട്ട് സസ്പെൻഷൻ ലോക്കൗട്ടുള്ള സസ്പെൻഷൻ വരുന്നുണ്ട്. നോസോടെ തന്നെ ലോക്കൗട്ട് സസ്പെൻഷൻ വരുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ ഫോർക്ക് ലോക്കൗട്ട് സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റോഡിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ജസ്റ്റ് ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ എനർജി വളരെ വേസ്റ്റ് ആകത്തില്ല. അതിന് കൈസ് നമുക്ക് ഇനി നേരെ ഹാൻഡിൽ ബാറിൻ്റെ കാര്യത്തിലൂടെ നോക്കുകയാണെങ്കിൽ, അതൊരു സ്റ്റീൽ ഹാൻഡിൽ ബാറാണ്. 66 cm ലെങ്ത് വരുന്ന ഹാൻഡിൽ ബാർസാണ്, സ്റ്റീൽ ഹാൻഡിൽ ബാർസാണ് കാര്യങ്ങൾ വരുന്നത്. ഇതിന് ഹെഡ്സെറ്റ് വരുന്നത് നെക്കോടെ തന്നെ ഹെഡ്സെറ്റാണ്. സ്റ്റെമ്മ് നമുക്ക് അലോയ് സ്റ്റെമ്മാണ് വരുന്നത്. അത് അഡ്ജസ്റ്റബിൾ ആണ്, നമുക്കിവിടെ നോക്കിയാൽ കാണാം. സ്റ്റെമ്മ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സ്റ്റെമ്മും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന നമ്മളെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര അട്രാക്റ്റീവാണ്. കാരണം നമുക്ക് കൈ റെസ്റ്റ് ചെയ്ത് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള സ്റ്റെം, മീൻസ് ഹാൻഡിൽ
ഗ്രിപ്പും കാര്യങ്ങളാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ ഷിഫ്റ്റേഴ്സ് കാണാം, മൈക്രോ ഷിഫ്റ്റിൻ്റെ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ വരുന്ന എല്ലാ ബൈസൈക്കിൾസും കൂടുതലും മൈക്രോ ഷിഫ്റ്റാണ് എക്യുബായിട്ട് വരുന്നത്. ഇതിലും മൈക്രോ ഷിഫ്റ്റ് എക്യുബായിട്ടാണ് ബൈസൈക്കിൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ മൈക്രോ ഷിഫ്റ്റിൻ്റെ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളാണ് വരുന്നത്. ഇനിയിപ്പോൾ ടയേഴ്സിൻ്റെ കാര്യത്തിലോട്ട് പോവുകയാണെങ്കിൽ, ഇനിയിപ്പോൾ ടയേഴ്സിൻ്റെ കാര്യത്തിലോട്ട് പോവുകയാണെങ്കിൽ ടയർ 735C ടയേഴ്സാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന വീൽസ് എന്ന് വെച്ചാൽ അലോയുടെ ഡബിൾ വാൾ അലോയ്സാണ് വീൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീൽസ് യൂസ് ചെയ്തിരിക്കുന്നത് അലോയ് ഡബിൾ വാളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 36 ഹോൾസാണ് നമ്മളെ സ്പോക്കിന് ടോട്ടൽ നമ്പർ വരുന്നത്. സോ ഇതൊക്കെയാണ് ഫ്രണ്ടിൽ കാര്യങ്ങൾ വരാനൊക്കെ ഉള്ളത്. ഇനി ബാക്കിലോട്ട് വരികയാണെങ്കിലും 735C ടയേഴ്സും അതുപോലെ തന്നെ ഡബിൾ വാൾഡ് വീൽസും കാര്യങ്ങളാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ബ്രേക്സ് വരികയാണെങ്കിൽ മെക്കാനിക്കൽ ബ്രേക്സ് ആണ്, 160mm റോട്ടർ കാര്യങ്ങളാണ് ഫ്രണ്ടിൽ വരുന്നത്. JAK എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ കാലിപ്പറും കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. നോർമൽ ഡിസ്ക് ബ്രേക്സ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ഫ്രണ്ടിലും വന്നിട്ടുള്ളത്. നമ്മൾ ക്രാങ്ക് സെറ്റിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ക്രാങ്ക് സെറ്റ് വരുന്നത് 28, 38, 48 teeth വരുന്ന ക്രാങ്ക് സെറ്റും കാര്യങ്ങളാണ് ഫ്രണ്ടിൽ വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ വരികയാണെങ്കിൽ ബാക്കിൽ യൂസ് ചെയ്തിരുന്ന ഫ്രീ വീലും കാര്യങ്ങളൊക്കെ ATA എന്നുള്ളൊരു കമ്പനിയുടെ ATAയുടെ ഫ്രീ വീലും കാര്യങ്ങളും. അതുപോലെ തന്നെ അതിൻ്റെ ഇത് വരുന്നത് 14 to 28 നമുക്ക് നോക്കിയാൽ കാണാം. 14 to 28 ഏറ്റവും ചെറുത് 14, അതുപോലെ തന്നെ ഏറ്റവും വലുത് 28 teeth ഇതിൻ്റെ ബാക്കിലത്തെ ഫ്രീ വീലും കാര്യങ്ങളും വരുന്നത്. ബാക്കിലത്തെ ഡീറൈലേഴ്സ് മൈക്രോ ഷിഫ്റ്റിൻ്റെയാണ്, ഫ്രണ്ടിലത്തെ ഡീറൈലേഴ്സും മൈക്രോ ഷിഫ്റ്റിൻ്റെയാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ബൈസൈക്കിളിനെ കുറിച്ചിട്ട് പറയാൻ. ബാക്കി എന്തെങ്കിലും ഉണ്ടോയെന്ന് കാര്യത്തില്ല. യെസ്, നമ്മളെ സീറ്റ്സും കാര്യങ്ങളൊക്കെ ഒരു നോർമൽ ഫയർഫോഴ്സിൻ്റെ സീറ്റും കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെ തരുന്ന രീതിയിലുള്ള സീറ്റും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കോടെ ഹെഡ്സെറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നെക്കോട് തന്നെയാണ് നമ്മുടെ ബോട്ടം ബ്രാക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ബൈസൈക്കിൾ എന്ന് പറഞ്ഞു വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലൊരു അട്രാക്റ്റീവായ കാര്യങ്ങൾ, കളറും കാര്യങ്ങളൊക്കെയാണ് ഈ ബ്ലൂ കളറിൽ എനിക്കിഷ്ടമായത്. അതുപോലെ തന്നെ ഈ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടതും ഈ ഒരു ബ്ലൂ കളർ ബൈസൈക്കിളാണ് കേട്ടോ. അപ്പോൾ ഒരു നോർമൽ കിടലൻ ബൈസൈക്കിളാണ്. അത്യാവശ്യം 29,000 rupees ഏകദേശം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈസിൽ നൽകുന്ന ഒരു കിടലൻ ബൈസൈക്കിളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാൻഡും നിരമ്പും വരുന്നുണ്ട്, മറ്റേ അഡ്ജസ്റ്റബിളായ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഇടുന്നതിന് വരുന്നത്. ഇതിനൊക്കെ നോർമലി ഈ സ്റ്റാൻഡിനോട് എനിക്ക് വലിയ താല്പര്യമില്ല, കാരണം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള സ്റ്റാൻഡ് ഇതിൻ്റെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ബട്ട് ഞാനൊന്ന് വേറെ യൂസ് ചെയ്തപ്പോൾ ഭയങ്കര ായിട്ടാണ് തോന്നിയത്. ബട്ട് ഇത് കുഴപ്പമില്ല എല്ലാം തോന്നുന്നു, അത്യാവശ്യം നല്ല ഒരു കംഫർട്ട് തരുന്ന സ്റ്റാൻഡാണെന്ന് തോന്നുന്നു. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ബൈസൈക്കിളിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, ഇത് ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു വാക്ക്ഗ്രൗണ്ട് രൂപത്തിലുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ ഏകദേശം നല്ലൊരു കിടില്ല നമ്മൾ ഇപ്പോൾ ഈ ബൈസൈക്കിളിനെ പറ്റിയിട്ട് കണ്ടിട്ട് ഇഷ്ടമാകുന്നവർക്ക് ബൈസൈക്കിൾ എടുക്കാം. ഫുള്ളി അലോയ് സൈക്കിളാണ് ഇതിൽ, ആകെ സ്റ്റീൽ കോമ്പണൻ്റ് വരുന്നത്. ഇതിൻ്റെ എന്താ പറയുക, ഹാൻഡിൽ ബാറും അതുപോലെ തന്നെ ഫ്രീ വീലും മാറ്റുവാണെന്ന് തോന്നുന്നു. ബാക്കിയുള്ള എല്ലാം അലോയ് ആൻഡ് പ്ലാസ്റ്റിക്സ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പെഡൽ കാര്യങ്ങളാണെങ്കിൽ പ്ലാസ്റ്റിക്കാണ്, വിലകോടെയാണ് പെഡൽസും കാര്യങ്ങളും വന്നിട്ടുള്ളത്. സോ എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്നു വിശ്വസിക്കുന്നു. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ബൈസൈക്കിളിനെ കുറിച്ചുള്ള വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, ഒരു റിവ്യൂ എന്ന് പറയാനൊന്നുമില്ല, ജസ്റ്റ് ഒരു വാക്ക്റൗണ്ട് രൂപത്തിലുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യട്ടോ. സോ അത്രയേ ഉള്ളൂ, അടുത്തൊരു സൈക്കിളിൻ്റെ വീഡിയോ ആയിട്ടും, അതുപോലെ തന്നെ വീഡിയോ എന്താണ് ലേറ്റാണെന്ന് കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ സൈക്കിൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഈ ബൈസൈക്കിൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ 18 inches അതുപോലെ തന്നെ 19.5 inches ബൈസൈക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ്. സോ ഇതാണ് ഇതിൻ്റെ ലാർജ് ഫ്രെയിം കേട്ടോ. സോ ഇതാണ് 19.5 വരുന്ന ഇതിൻ്റെ ലാർജ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ 18 inches മീഡിയം സാധനമുണ്ട്. അതുപോലെ തന്നെ ഇതാണ് അതിൻ്റെ മറ്റേ ബൈസൈക്കിൾ കേട്ടോ, സോറി മറ്റേ ബ്ലാക്ക് വരുന്ന മോഡൽ ഇങ്ങനെയാണ് വരുന്നത്. സോ അതുപോലെ തന്നെ അതിൻ്റെ 21 inches അതായത് എക്സൽ സൈസ് വരുന്ന 21 inches ബൈസൈക്കിൾസും ഇവിടെ അവൈലബിളാണ്. സോ നമുക്ക് നിങ്ങൾക്ക് ഏത് ബൈസൈക്കിൾ വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം, അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതായിട്ടുള്ളത് ഇപ്പോൾ നമ്മളെ തൃശ്ശൂർ ഇടപ്പാടോട്ടുള്ള ബീസ്പോർട്ട് ബൈസൈക്കിൾസിലാണ് സൈക്കിൾസ് ഉള്ളത്. അപ്പോൾ
സൈക്കിൾ കണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളാം. ഒരുപാട് ബൈസിക്കിൾസ് ഫയർഫോഴ്സിന് ഒരുപാട് വെറൈറ്റി ബൈസിക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ്. സോ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ ചെറിയൊരു വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനുള്ള അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുന്നു.